ഹൈ ഫ്രണ്ട്സ്, ന്യൂ ഇൻഫോ യൂട്യൂബ് ചാനലിലേക്ക് ഏവർക്കും സ്വാഗതം. നീറ്റ് യു ജി 2023 MBBS, BDS, ആയുർവേദ, ഹോമിയോപ്പതി, സിദ്ധ, യുനാനി എന്നീ കോഴ്സുകളിലേക്ക് 2023 April 6 വരെ അപേക്ഷിക്കാവുന്നതാണ്. ഈ എക്സാം നടത്തുന്നത് നാഷണൽ ടെസ്റ്റിംഗ് ഏജൻസിയാണ്. നീറ്റിന്റെ സ്കോർ ബേസ് ചെയ്താണ് MBBS, സിദ്ധ, ആയുർവേദ, യുനാനി എന്നിവയ്ക്ക് വേണ്ടിയുള്ള അഡ്മിഷൻ നൽകുന്നത്. ബാച്ചുലർ ഓഫ് വെറ്റിനറി സയൻസിലെ 15% ആൾ ഇന്ത്യ കോട്ട, മിലിറ്ററി നേഴ്സിംഗ് സർവീസിലെ BSc, നേഴ്സിംഗ് എന്നിവയിലെ സെലക്ഷനും നീറ്റ് സ്കോർ അടിസ്ഥാനമാക്കിയാണ്. എന്നാൽ അഗ്രികൾച്ചറൽ അനുബന്ധ ബാച്ചുലർ കോഴ്സുകളിലെ 20% ആൾ ഇന്ത്യ കോട്ടയുടെ സെലക്ഷൻ നീറ്റ് സ്കോർ നോക്കിയല്ല. CUET, ICAR, UG എൻട്രൻസ് വേറെയാണ്. ആയുർവേദ, ഹോമിയോ, സിദ്ധ, യുനാനി അതിന് ബയോടെക്നോളജി പരിഗണിക്കില്ല. യുനാനി എടുക്കുന്നവർ തീർച്ചയായും 10-ലോ 12-ലോ ഉറുദു, അറബിക്, പേർഷ്യൻ ഭാഷ പഠിച്ചിരിക്കേണ്ടതാണ്. സിദ്ധ സെലക്ട് ചെയ്യുന്നവർ 10-ലോ 12-ലോ തമിഴ് പഠിച്ചിരിക്കേണ്ടതാണ്. അഥവാ ഭാഷ പഠിച്ചിട്ടില്ലാത്തവർ കോഴ്സിന്റെ ആദ്യ വർഷം അത് പഠിക്കേണ്ടതാണ്. സംവരണം: ഷെഡ്യൂൾഡ് കാസ്റ്റ് 15%, ഷെഡ്യൂൾഡ് ട്രൈബ് 7.5%, ബാക്ക്വേർഡ് ക്ലാസ്സസ് 27%, എക്കണോമിക്കലി ബാക്ക്വേർഡ്, ഡിഫറൻറ്റ് ഏബിൾഡ് 10%. ഇതുകൂടാതെ 5% റിസർവേഷൻ എല്ലാ കാറ്റഗറിയിൽപ്പെട്ട ഏബിൾഡ് പേഴ്സൺസ് ഭിന്നശേഷിക്കാർക്കുണ്ടായിരിക്കും. നീറ്റിൽ 50% സ്കോറെങ്കിലും ഉണ്ടെങ്കിലേ പ്രവേശനത്തിന് അർഹതയുണ്ടാവുകയുള്ളൂ. ഭിന്നശേഷിക്കാർക്ക് 45%, പട്ടിക പിന്നോക്ക വിഭാഗക്കാർക്ക് 40% മതി. പട്ടിക പിന്നോക്ക വിഭാഗങ്ങളിലെ ഭിന്നശേഷിക്കാർക്ക് 40% മതി. എന്താണ് പെർസെൻറ്റേജ്? പെർസെൻറ്റേജ് മറ്റു കുട്ടികളുടെ സ്കോർ പ്രകടനത്തെ ആശ്രയിച്ചായിരിക്കും. അതായത് 75% വരുന്നതെങ്കിൽ 75% പേരുടെ മാർക്ക് നിങ്ങളുടേതിന് തുല്യമോ അതിൽ താഴെയോ എന്ന് മനസ്സിലാക്കാം. ആൾ ഇന്ത്യ കോട്ട: ദേശീയ തലത്തിൽ സർക്കാർ മെഡിക്കൽ ഡെന്റൽ കോളേജുകളിലെ 15% MBBS, BDS സീറ്റുകളിലേക്ക് കാൻഡിഡേറ്റുകളെ ഓൺലൈനായി അലോട്ട് ചെയ്യുന്നത് കേന്ദ്ര ആരോഗ്യ കുടുംബക്ഷേമ മന്ത്രാലയത്തിന്റെ കീഴിലുള്ള മെഡിക്കൽ കൗൺസിലിംഗ് കമ്മിറ്റി ആയിരിക്കും. www.mcc.nikin എന്ന സൈറ്റിൽ ചോയ്സുകൾ സ്വീകരിച്ച് അലോട്ട്മെന്റ് നടത്തും. സ്റ്റേറ്റ് മെഡിക്കൽ അഡ്മിഷൻ: ദേശീയ റാങ്ക് ലിസ്റ്റിൽ നിന്നും പ്രവേശനത്തിന് അർഹതയുള്ളവരെ തിരഞ്ഞെടുത്ത് അവർ മാത്രം ഉൾപ്പെടുന്ന സംസ്ഥാന റാങ്ക് ലിസ്റ്റ് തയ്യാറാക്കും. അതിന്റെ അടിസ്ഥാനത്തിലാണ് മെഡിക്കൽ അനുബന്ധ ബാച്ചുലർ കോഴ്സിലേക്ക് സെലക്ഷൻ ഉണ്ടാവുക. ഓൺലൈൻ വഴി ആപ്ലിക്കേഷൻ അയക്കേണ്ട അവസാന തീയതി 6 April വരെയാണ്. പേയ്മെന്റ് അടയ്ക്കേണ്ട അവസാന തീയതി 6 April 11:50 വരെ. ജനറൽ കാറ്റഗറി 1700, എക്കണോമിക്കലി ബാക്ക്വേർഡ് ആയിട്ടുള്ളവർ, OBC അങ്ങനെയുള്ളവർക്ക് 1600, SC ST പേഴ്സൺ വിത്ത് ബെഞ്ച് മാർക്ക് ഡിസബിലിറ്റി തേർഡ് ജെൻഡർ അവർക്ക് 1000, ഔട്ട്സൈഡ് ഇന്ത്യയിലുള്ളവർക്ക് 9500. ക്വസ്റ്റ്യൻ പാറ്റേൺ: 200 മൾട്ടിപ്പിൾ ചോയ്സ് ക്വസ്റ്റ്യൻ ഉണ്ടായിരിക്കും. അതിൽ 4 ഓപ്ഷനും കാണും, അതിലൊന്ന് ശരി ഉത്തരമായിരിക്കും. ഫിസിക്സ്, കെമിസ്ട്രി, ബയോളജി, ബയോളജിയിൽ ബോട്ടണി, സുവോളജി ഉണ്ടായിരിക്കും. ഓരോ സബ്ജക്റ്റിലും 50 ക്വസ്റ്റ്യൻ ഉണ്ടായിരിക്കും. ഇവയെ രണ്ടായി ഡിവൈഡ് ചെയ്യുന്നു, A, B എന്നിങ്ങനെ. എയിൽ 35 ക്വസ്റ്റ്യൻ, ബിയിൽ 15 ക്വസ്റ്റ്യൻ. ബിയിൽ 15 ക്വസ്റ്റ്യൻ ഉണ്ടെങ്കിലും അതിൽ 10 ക്വസ്റ്റ്യൻ മാത്രം ആൻസർ ചെയ്താൽ മതിയാവും. റോങ് ആൻസറിന് 1 മാർക്ക് മൈനസ് ആവുന്നതായിരിക്കും. എക്സാം ഡ്യൂറേഷൻ 200 മിനിറ്റ്, 3 മണിക്കൂർ 20 മിനിറ്റ്. May 7 എക്സാം. May 7 2 PM to 5:20 വരെ. ഓൺലൈൻ വഴി രജിസ്റ്റർ ചെയ്യുന്നതിന് എന്തൊക്കെയാണ് വേണ്ടത്? മൊബൈൽ നമ്പർ, ഇമെയിൽ ഐ ഡി, പാസ്പോർട്ട് സൈസ് ഫോട്ടോഗ്രാഫ്, 10-200 KB വരുന്ന മുഖം വ്യക്തമായി കാണുന്ന ഫോട്ടോഗ്രാഫ് ആയിരിക്കണം, JPG ഫയൽ ആയിരിക്കണം. അതിൽ കാൻഡിഡേറ്റ് നെയിമും ഫോട്ടോ എടുത്ത ഡേറ്റും വേണ്ടതാണ്. പോസ്റ്റ് കാർഡ് സൈസ് ഫോട്ടോഗ്രാഫ് 4x6 10-200 KB. സിഗ്നേച്ചർ JPG ഫോർമാറ്റ് 4 KB 30 KB. ലെഫ്റ്റ് ആൻഡ് റൈറ്റ് ഹാൻഡ് ഫിംഗേഴ്സ് ആൻഡ് തമ്പ് അത് JPG ഫയലാണ്, 10-200 KB. അഡ്രസ് പ്രൂഫിനായി എന്താണോ കൊടുക്കുന്നത്, ആധാർ, പാസ്പോർട്ട്, വോട്ടർ ഐ ഡി, അതാണ്, അത് PDF ആയി സ്കാൻ ചെയ്യേണ്ടതാണ്. 50-300 KB വരേണ്ടതുമാണ്. പേയ്മെന്റ് അടയ്ക്കുന്നതിനുള്ള ബാങ്ക് ഡീറ്റെയിലും കരുതിയിരിക്കുക. ഇനി ഓൺലൈൻ വഴി രജിസ്റ്റർ ചെയ്യുന്നത് എങ്ങനെ നോക്കാം. സൈറ്റ് ഇൻഫർമേഷൻ ബുള്ളറ്റിൻ എന്നിവ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിട്ടുണ്ട്. NEET UG 2023 രജിസ്ട്രേഷൻ, അത് ക്ലിക്ക് ചെയ്യുക, ഓക്കെ എടുക്കുക. നേരത്തെ രജിസ്റ്റർ ചെയ്തവരാണെങ്കിൽ ആപ്ലിക്കേഷൻ നമ്പർ, പാസ്വേഡ്, ഈ കാണുന്ന ക്യാപ്റ്റ എന്നിവ എൻ്റർ കൊടുത്ത് സൈൻ ഇൻ ചെയ്യുക. ഇതായി രജിസ്റ്റർ ചെയ്യുന്നവരാണെങ്കിൽ ന്യൂ രജിസ്ട്രേഷൻ, അത് ക്ലിക്ക് ചെയ്യുക. ഇവിടെ 3 സ്റ്റെപ്പ് ഉണ്ട്: രജിസ്ട്രേഷൻ, ആപ്ലിക്കേഷൻ ഫോം, പേയ്മെന്റ്. ഇത് 3 ചെയ്യേണ്ടതാണ്. സ്ക്രോൾ ചെയ്ത് താഴെ പോവുക. ഐ ഹാവ് ഡൗൺലോഡഡ്, ആ ബോക്സ് ടിക്ക് ചെയ്ത് കൊടുക്കുക. ക്ലിക്ക് ടു പ്രൊസീഡ്, അത് ക്ലിക്ക് ചെയ്യുക. ഇവിടെ കാൻഡിഡേറ്റ് നെയിം SSLC ബുക്കിൽ എങ്ങനെയാണോ ആ രീതിയിൽ പേരോട് എൻട്രി ചെയ്യുക. അതുപോലെ തന്നെ അച്ഛൻ്റെ പേര് SSLC ബുക്കിൽ എങ്ങനെയാണോ അതുപോലെ ആയിരിക്കണം എൻട്രി ചെയ്യേണ്ടത്. അമ്മയുടെ പേര്, ഡേറ്റ് ഓഫ് ബർത്ത് എൻട്രി ചെയ്ത് കൊടുക്കുക. അടുത്ത് ജെൻഡർ ഏതാണോ അത് സെലക്ട് ചെയ്ത് കൊടുക്കുക. നാഷണാലിറ്റി അത് സെലക്ട് ചെയ്ത് കൊടുക്കുക. ഐഡന്റിറ്റി ടൈപ്പ് എന്താണ് നമ്മൾ കൊടുക്കാൻ ഉദ്ദേശിക്കുന്നത്, അത് ബാങ്ക് പാസ്ബുക്ക്, എനി അതർ വാലിഡ് ഗവൺമെൻറ് ഐഡന്റിറ്റി, പാസ്പോർട്ട്, ഇലക്ഷൻ കാർഡ്, ഏതാണുള്ളത് നമ്മളിവിടെ കൊടുക്കുക. ഇവിടെ ആധാർ എൻ്റർ ചെയ്ത് കൊടുക്കുക. ഇനി നെയിം, അഡ്രസ്സ്, നമ്മൾ അഡ്രസ്സ് ഏതാണ് അത് ഇവിടെ എൻ്റർ ചെയ്ത് കൊടുക്കുക.
അടുത്ത് സ്റ്റേറ്റ് ഏതാണ് സ്റ്റേറ്റ് സെലക്ട് ചെയ്ത് കൊടുക്കുക, ഡിസ്ട്രിക്ട് ഏതാണ് ഡിസ്ട്രിക്ട് സെലക്ട് ചെയ്ത് കൊടുക്കുക, പിൻകോഡ് എൻ്റർ ചെയ്ത് കൊടുക്കുക, മൊബൈൽ നമ്പർ അത് കൃത്യമായിട്ട് നമ്മൾ എൻ്റർ ചെയ്ത് കൊടുക്കണം. അതിലോട്ടാണ് ഒ ടി പി വരുന്നത്. കൺഫേം ഒരിക്കൽ കൂടി ആ മൊബൈൽ നമ്പർ എൻ്റർ ചെയ്ത് കൊടുക്കുക. അടുത്ത് ഇമെയിൽ ഐ ഡി എൻ്റർ ചെയ്ത് കൊടുക്കുക, ഇമെയിൽ ഐ ഡി ഒരിക്കൽ കൂടി എൻ്റർ ചെയ്ത് കൊടുക്കുക. ആൾട്ടർനേറ്റീവ് കോൺടാക്ട് നമ്പർ വേണമെങ്കിൽ കൊടുക്കുക, നമ്മൾ ആരാണോ ആ നമ്പർ ഒന്ന് കൊടുക്കേണ്ടതാണ്. സെയിം അഡ്രസ്സാണ് നമ്മളെ പെർമനൻ്റ് അഡ്രസ്സ് എങ്കിൽ പ്രസൻറ്റ് സെയിം ആസ് പ്രസൻറ്റ് അഡ്രസ്സ് അത് ക്ലിക്ക് ചെയ്ത് കൊടുക്കുക. ഓട്ടോമാറ്റിക് അതെല്ലാം വരുന്നതായിരിക്കും. ഇനി ഇവിടെ ഒരു കാര്യം ശ്രദ്ധിക്കേണ്ട, പാസ്വേഡ് പാസ്വേഡ് നമ്മൾ ക്രിയേറ്റ് ചെയ്യുന്നതാണ്. ഈ പാസ്വേഡ് ക്രിയേറ്റ് ചെയ്യുമ്പം മിനിമം 8 ക്യാരക്ടർ ഉണ്ടായിരിക്കണം. സ്മാൾ ലെറ്റർ ഉണ്ടായിരിക്കണം, ഒരു ക്യാപിറ്റൽ ലെറ്റർ, ഒരു സിമ്പിൾ, ഒരു ന്യൂമറിക്ക്, ഈ രീതിയിലായിരിക്കണം നമ്മൾ പാസ്വേഡ് തയ്യാറാക്കേണ്ടത്. പാസ്വേഡ് ഒരു പക്ഷേ നമ്മൾ മറന്നുകൊണ്ടെങ്കിൽ നമ്മൾ ഈ സെക്യൂരിറ്റി കോഡ് കൊടുക്കുന്നുണ്ട്. ഓർമ്മയിൽ നിൽക്കുന്ന ഏതാണ് അത് ആദ്യം കൊടുക്കും. അല്ലെ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട ബുക്കാണെങ്കിൽ ബുക്കിൻ്റെ പേരൂടെ എൻ്റർ ചെയ്ത്, വിച്ച് ഇസ് യുവർ ഫേവററ്റ് ബുക്ക്, കൂടിൻ്റെ പേര് കൊടുക്കുക. അതിനുശേഷം ഈ കാണുന്ന ഈ നമ്പറൂടെ എൻ്റർ ചെയ്ത് കൊടുക്കുക. സബ്മിറ്റ് ക്ലിക്ക് ചെയ്യുക. ഇത് കാണുന്ന കൃത്യമായിട്ട് നമ്മൾ വായിക്കുക. ഇതെല്ലാം ശരിയാണ് എന്ന് മനസ്സിലാക്കുന്നതിന് ശേഷം സബ്മിറ്റ് ആൻഡ് സെൻഡ് ഒ ടി പി ബട്ടൺ ക്ലിക്ക് ചെയ്യുക. എഡിറ്റ് ഉണ്ടെങ്കിൽ നമുക്ക് എഡിറ്റ് ചെയ്യാം, ഇല്ലെങ്കിൽ സബ്മിറ്റ് കൊടുക്കാം. ഓക്കെ, ഈ ടൈപ്പ് ചെയ്തെല്ലാം ശരിയാണ്, എൻ്റെ പേര് കറക്റ്റാണ്, എൻ്റെ പേരും കറക്റ്റ്, അമ്മയുടെ പേരൊക്കെ ബർത്തും ജെൻഡറും അഡ്രസ്സും മൊബൈൽ നമ്പറും ഇമെയിൽ ഐ ഡിയും കറക്റ്റാണ്, ഇതെല്ലാം കറക്റ്റാണ് എന്നുണ്ടെങ്കിൽ ഇതെല്ലാം ടിക്ക് ചെയ്ത് കൊടുക്കുക. എഡിറ്റ് ചെയ്യാനുണ്ടെങ്കിൽ എഡിറ്റ് രജിസ്ട്രേഷൻ ഫോമിലോട്ട് പോവുക, വേണം നമുക്ക് എഡിറ്റ് ചെയ്യാം. എഡിറ്റ് ചെയ്തതിനു ശേഷം ഈ കാണുന്ന ഓരോന്നും ടിക്ക് ചെയ്ത് കൊടുക്കുക. ഇതെല്ലാം കറക്റ്റാണെന്നുണ്ടെങ്കിൽ ഐ എഗ്രി ക്ലിക്ക് ചെയ്യുക, സബ്മിറ്റ് കൊടുക്കുക. നമ്മൾ രജിസ്റ്റർ ചെയ്ത മൊബൈലിലോട്ട് ഒരു ഒ ടി പി വരും, സബ്മിറ്റ് ആൻഡ് സെൻഡ് ഒ ടി പി എന്നത് ക്ലിക്ക് ചെയ്യുക. ഡു യു വിഷ് ഓക്കെ എന്ന് കൊടുക്കുക. നമ്മൾ രജിസ്റ്റർ ചെയ്ത മൊബൈലിലോട്ട് ഒരു ഒ ടി പി വരും, ആ ഒ ടി പിയുടെ എൻട്രി ചെയ്ത് കൊടുക്കുക. സബ്മിറ്റ് രജിസ്ട്രേഷൻ ഫോം അത് ക്ലിക്ക് ചെയ്യുക. രജിസ്ട്രേഷൻ ഡീറ്റെയിൽ കംപ്ലീറ്റ് ആയിട്ടുണ്ട്. ഇനി ആപ്ലിക്കേഷൻ ഫോമാണ് സെക്കൻഡ് വൺ. ഇവിടെ ഒരു ആപ്ലിക്കേഷൻ നമ്പർ വന്നിട്ടുണ്ട്, എഴുതി വെക്കുക. ഇനി നെക്സ്റ്റ് സ്റ്റെപ്പ് കംപ്ലീറ്റ് ആപ്ലിക്കേഷൻ ഫോം അത് ക്ലിക്ക് ചെയ്യുക. പേഴ്സണൽ ഡീറ്റെയിൽ അത് ക്ലിക്ക് ചെയ്യുക. ഇൻ കേസ് ഓഫ് ഗേൾ കാൻഡിഡേറ്റ് ആർ ഈ ഓൺലി ഗേൾ ചൈൽഡ് ഓഫ് യുവർ പാരന്റ് നാഷണാലിറ്റി. അടുത്ത സ്റ്റേറ്റ് ഏതാണ് സ്റ്റേറ്റ് സെലക്ട് ചെയ്ത് കൊടുക്കുക. നീറ്റ് എക്സാമിന് ആവശ്യമായ ക്വാളിഫിക്കേഷൻ എന്താണോ അതിവിടെ സെലക്ട് ചെയ്ത് കൊടുക്കുക. ഇനി ഏത് സ്റ്റേറ്റിൽ നിന്നാണ് നമ്മൾ 10th ക്ലാസ്സും പ്ലസ് ടുവും പാസ്സായത് അല്ലെങ്കിൽ പ്ലസ് ടു നമ്മൾ എക്സാം എഴുതിയത് ആ സ്റ്റേറ്റ് എൻ്റർ ചെയ്ത് കൊടുക്കുക. ഇനി കാറ്റഗറി ഏത് കാറ്റഗറിയിലാണ് വരുന്നത് അതിവിടെ എൻ്റർ ചെയ്ത് കൊടുക്കുക. കാൻഡിഡേറ്റിന് ഡിസബിലിറ്റി ഉണ്ടെങ്കിൽ അത് യെസ് എന്ന് കൊടുക്കുക, ഇല്ലെങ്കിൽ നോ എന്ന് കൊടുക്കുക. ഡയബറ്റിക്കുള്ള ആളാണോ ആണെങ്കിൽ യെസ് അല്ലെങ്കിൽ നോ. പ്ലേസ് ഓഫ് റെസിഡൻസ് അർബൺ ആണെങ്കിൽ അർബൺ, ഗ്രാമമാണെങ്കിൽ റൂറൽ എന്ന് കൊടുക്കുക. ആനുവൽ ഇൻകം ബിലോങ് ടു മൈനോറിറ്റി ആണെങ്കിൽ യെസ് എന്ന് കൊടുക്കുക. റിലീജിയസ് മൈനോറിറ്റി ഏതാണ് അത് കൊടുക്കുക. കൺട്രി ഓഫ് റെസിഡൻസ് സെലക്ട് ചെയ്ത് കൊടുക്കുക. ഇനി ഡ്രസ് കോഡ് എന്തെങ്കിലും ഉണ്ടെങ്കിൽ യെസ് എന്ന് കൊടുക്കുക, ഇല്ലെങ്കിൽ നോ എന്ന് കൊടുക്കുക. നീറ്റ് എക്സാം എങ്ങനെയാണ് നമ്മൾ പ്രിപ്പയർ ചെയ്യുന്നത് അതിവിടെ കൊടുക്കുക. സെൽഫ് സ്റ്റഡി ആണെങ്കിൽ സെൽഫ് സ്റ്റഡി, ഇൻഡിവിജ്വൽസ് ട്യൂഷൻ ആണെങ്കിൽ ഇൻഡിവിജ്വൽസ് ട്യൂഷൻ, ഓൺലൈൻ കോച്ചിങ് ഏതാണ് അത് കൊടുക്കുക. അടുത്ത് ഈ കാണുന്ന സെക്യൂരിറ്റി കോഡ് ഇവിടെ എൻ്റർ ചെയ്ത് കൊടുക്കുക. സേവ് ആൻഡ് നെക്സ്റ്റ് അത് ക്ലിക്ക് ചെയ്യുക. നേരത്തെ കൊടുത്തിരിക്കുന്നത് എല്ലാം കറക്റ്റ് ആണോ, യെസ് എങ്കിൽ യെസ് എന്ന് കൊടുക്കുക. അടുത്ത് ആധാർ ഡീറ്റെയിൽ, ആധാർ ഉണ്ടെങ്കിൽ യെസ് എന്ന് കൊടുക്കുക, സബ്മിറ്റ് കൊടുക്കുക. അതിനുശേഷം ആധാർ നമ്പറോടെ എൻ്റർ ചെയ്ത് കൊടുക്കുക. ഇൻഫർമേഷനും ആധാറിലെ ഇൻഫർമേഷനും സെയിം അല്ല എന്നുണ്ടെങ്കിൽ രണ്ടാമത്തെ സെലക്ട് ചെയ്ത് വിടുക. പിന്നെ എൻ്റെ ആധാർ ഷെയർ ചെയ്യാൻ എനിക്ക് താല്പര്യമില്ല എന്നുണ്ടെങ്കിൽ അത് മൂന്നാമത്തതും ക്ലിക്ക് ചെയ്യുക. ഐ കൺഫേം ദാറ്റ് അത് ടിക്ക് ചെയ്യുക. സബ്മിറ്റ് നെക്സ്റ്റ് അത് കൊടുക്കുക. ഓക്കെ കൊടുക്കുക. അപ്ലൈ ഫോർ എക്സാം സെൻറ്റർ ഡീറ്റെയിൽ, ക്വസ്റ്റ്യൻ പേപ്പർ മലയാളം, ഹിന്ദി, ഉറുദു, അങ്ങനെ ഏതാണ് നമുക്ക് താല്പര്യം അത് കൊടുക്കുക. അടുത്ത് എക്സാം സ്റ്റേറ്റ് കേരള, എക്സാം സിറ്റി, നിയറസ്റ്റ് ആയിട്ടുള്ള ഏതാണോ സ്ഥലങ്ങൾ അത് കൊടുക്കുക. നാല് ചോയ്സ് ഉണ്ട്, അത് ഏതാണ് നാല് സ്ഥലം നമുക്കിവിടെ സെലക്ട് ചെയ്ത് കൊടുക്കുക. അടുത്ത് ഫാദറിൻ്റെ ഒക്യുപ്പേഷൻ എന്താണ് അതിവിടെ സെലക്ട് ചെയ്ത് കൊടുക്കുക. അതിനുശേഷം ഫാദറിൻ്റെ ക്വാളിഫിക്കേഷൻ ഏതാണ് അത് സെലക്ട് ചെയ്ത് കൊടുക്കുക. മദറിൻ്റെ ഒക്യുപ്പേഷൻ ഉണ്ട് അതുകൂടെ സെലക്ട് ചെയ്ത് കൊടുക്കുക. ക്വാളിഫിക്കേഷൻ എന്താണ് അത് സെലക്ട് ചെയ്ത് കൊടുക്കുക. അതിനുശേഷം ഈ കാണുന്ന സെക്യൂരിറ്റി കോഡ് എൻ്റർ ചെയ്ത് കൊടുക്കുക. സേവ് ആൻഡ് നെക്സ്റ്റ് കൊടുക്കുക. അടുത്ത് ക്വാളിഫിക്കേഷൻ ഡീറ്റെയിൽ ആണ് 10th സ്റ്റാൻഡേർഡ് പാസ്ഡ് ഇയറോ പാസ്, ക്വാളിഫൈ എക്സാം 10th ഓർ എക്വിവലൻറ്റ്, പ്ലേസ് ഓഫ് സ്കൂൾ അർബൻ ആണെങ്കിൽ അർബൻ കൊടുക്കുക, ടൈപ്പ് ഓഫ് സ്കൂൾ കോളേജ് ഗവൺമെൻറ് ആണോ പ്രൈവറ്റ് ആണോ ഏതാണ് അത് കൊടുക്കുക, ക്വാളിഫൈ എക്സാമിനേഷൻ സ്റ്റേറ്റ് അത് കേരള, 10th പാസ്സായ ഏത് സ്റ്റേറ്റിൽ നിന്നാണ് ആ സ്റ്റേറ്റ് ആണ് ഇവിടെ കൊടുക്കേണ്ടത്. അടുത്ത് ഡിസ്ട്രിക്ട് സ്കൂൾ ഏതാണോ കേരള ബോർഡ് ഓഫ് ഹയർ സെക്കൻഡറി എഡ്യൂക്കേഷൻ അത് ക്ലിക്ക് ചെയ്യുക. 10th സ്റ്റാൻഡേർഡിൽ റോൾ നമ്പറൂടെ എൻ്റർ ചെയ്ത് കൊടുക്കുക. ഏത് സ്കൂളിലാണ് എക്സാം എഴുതിയത് ആ സ്കൂളിൻ്റെ പേരും അഡ്രസ്സൂടെ എൻ്റർ ചെയ്ത് കൊടുക്കുക. ക്യാരക്ടർ മാത്രമേ കൊടുക്കാവൂ, ഈ കോമ അതുപോലുള്ള ഒന്നും കൊടുക്കരുത്. അത് സ്കൂൾ കോളേജ് പിൻകോഡ്, പിൻകോഡ് ഏതാണ് അതിവിടെ എൻ്റർ ചെയ്ത് കൊടുക്കുക. പ്ലസ് വൺ എൻ്റെ സ്റ്റാറ്റസ്, പാസ്ഡ് ആണ് പാസ്ഡ്, ഇയർ നേരത്തെ കൊടുത്തതുപോലെല്ലാം ഇവിടെ എൻ്റർ ചെയ്ത് കൊടുക്കുക. സെൻട്രൽ ബോർഡ് സെക്കൻഡറി എഡ്യൂക്കേഷൻ ഹയർ സെക്കൻഡറി എഡ്യൂക്കേഷൻ അത് സെലക്ട് ചെയ്ത് കൊടുക്കുക. ഏതാണ് നമ്മൾ എക്സാം എഴുതിയത് സെൻട്രൽ സിലബസ് ആണെങ്കിൽ സെൻട്രലുള്ള കൊടുക്കുക, സ്റ്റേറ്റ് ആണെങ്കിൽ സ്റ്റേറ്റിൻ്റെ. റിസൾട്ട് മോഡ് എസ് എൽ സിയിൽ എന്ത് കൊടുത്തു അതുപോലെ തന്നെ പ്ലസ് വൺ പ്ലസ് ടുവും ഇതുപോലെ എൻ്റർ ചെയ്ത് കൊടുക്കുക. അതിനുശേഷം ഈ സെക്യൂരിറ്റി കോഡ് എൻ്റർ ചെയ്ത് കൊടുക്കുക. അങ്ങനെ സേവ് ആൻഡ് കണ്ടിന്യൂ കൊടുക്കുക, യെസ് കൊടുക്കുക. എക്സാം റിസൾട്ടിന് വേണ്ടി വെയിറ്റ് ചെയ്യുന്നതുകൊണ്ട് കോഡ് 1 ഇവിടെ കൊടുക്കേണ്ടത്. അത് നേരത്തെ കൊടുത്തില്ലായിരുന്നു, അപ്പോൾ ഇവിടെ കൊടുത്തിട്ടുണ്ട്. ഓക്കെ, ഇനി കോഡ് എൻ്റർ ചെയ്ത് കൊടുക്കുക. അഡീഷണൽ ഡീറ്റെയിൽ ഉണ്ടെങ്കിൽ അതിവിടെ എൻ്റർ ചെയ്ത് കൊടുക്കുക. നേരത്തെ നീറ്റ് എപ്പോഴെങ്കിലും അപ്പിയർ ആയിട്ടുണ്ടെങ്കിൽ യെസ് എന്ന് കൊടുക്കുക, ഇല്ലെങ്കിൽ നോ എന്ന് കൊടുക്കുക. പ്ലേസ് ഓഫ് ബർത്ത് എൻ്റർ ചെയ്ത് കൊടുക്കുക. സ്റ്റേറ്റ് സെലക്ട് ചെയ്ത് കൊടുക്കുക. ഡിസ്ട്രിക്റ്റും സെലക്ട് ചെയ്ത് കൊടുക്കുക. ഈ കാണുന്ന സെക്യൂരിറ്റി
കോഡ് എൻ്റർ ചെയ്ത് കൊടുക്കുക. സേവ് ആൻഡ് നെക്സ്റ്റ് കൊടുക്കുക. ഇനി ഡോക്യുമെൻ്റ് ആണ് അപ്ലോഡ് ചെയ്യേണ്ടത്. എന്തൊക്കെ ഡോക്യുമെൻ്റ് ആണ് അപ്ലോഡ് ചെയ്യേണ്ടതെന്ന് ഞാൻ മുൻ വീഡിയോയിൽ ഞാൻ പറഞ്ഞിട്ടുണ്ട്. ഫോട്ടോഗ്രാഫ്, ആദ്യം പാസ്പോർട്ട് സൈസ് ഫോട്ടോഗ്രാഫ് അപ്ലോഡ് ചെയ്ത് കൊടുക്കുക. ഞാൻ ഓരോന്നും അപ്ലോഡ് ചെയ്ത് കൊടുക്കുക. അപ്ലോഡ് ഡോക്യുമെൻ്റ് എന്ന് ഇവിടെ കാണിക്കുന്നുണ്ട്. ഇത് ഡോക്യുമെൻ്റ് കറക്റ്റ് ആണോ എന്നുള്ളത് ഇവിടെ കാണിക്കും. അടുത്ത് ലെഫ്റ്റ് ആൻഡ് റൈറ്റ് ഹാൻഡ് ഫിംഗേഴ്സ് തമ്പ് ഇൻപ്രഷൻ, അത് അടുത്ത് സെലക്ട് ചെയ്ത് കൊടുക്കുക. നമ്മൾ ഒറിജിനൽ ആയിട്ട് ചെയ്തിട്ടുണ്ടെങ്കിൽ അപ്ലോഡ് ഒറിജിനൽ എന്ന് കൊടുക്കുക. അടുത്ത ഡോക്യുമെൻറ്റ് സിഗ്നേച്ചർ മാക്സിമം 30 KB ആണ്, അതിൻ്റെ സൈസ് കൂടെ കൊടുത്തിട്ടുണ്ട്. ഓക്കെ, ഇതെല്ലാം അപ്ലോഡ് ചെയ്തതിനു ശേഷം ഈ കാണുന്ന സെക്യൂരിറ്റി കോഡ് ഇവിടെ എൻ്റർ ചെയ്ത് കൊടുക്കുക. സേവ് ആൻഡ് കണ്ടിന്യൂ കൊടുക്കുക. ഇതെല്ലാം ശരിയാണോ എന്ന് നോക്കാനായിട്ട് ഇവയെല്ലാം നമ്മൾ റിവ്യൂ ചെയ്യുക. അതിനുശേഷം മാത്രമേ ഫൈനൽ കൊടുക്കാവൂ. ഈ കൊടുത്തതെല്ലാം ശരിയാണ് എന്നുണ്ടെങ്കിൽ ഇനി അതെല്ലാം ഇതെല്ലാം എന്തെങ്കിലും ഇതിലെന്തെങ്കിലും തെറ്റുണ്ടെങ്കിൽ നിങ്ങൾക്ക് അത് തിരുത്താവുന്നതാണ്. ഇതെല്ലാം ശരിയാണ് എന്നുണ്ടെങ്കിൽ ഇവയെല്ലാം ടിക്ക് ചെയ്യുക. ഐ എഗ്രി ക്ലിക്ക് ചെയ്യുക. ഫൈനൽ സബ്മിഷൻ ഓഫ് ആപ്ലിക്കേഷൻ യെസ് കൊടുക്കുക. 2 സ്റ്റെപ്പ് കഴിഞ്ഞിട്ടുണ്ട്. 3rd സ്റ്റെപ്പ് പേയ്മെൻ്റ് ആണ്. ഓരോ കാറ്റഗറി അനുസരിച്ചാണ് ഫീ വരുന്നത്. വെരിഫൈ മൊബൈൽ നമ്പർ ആൻഡ് ഇമെയിൽ ഐ ഡി. മൊബൈൽ നമ്പർ ഇവിടെ നമ്മൾ വെരിഫൈ ചെയ്തിട്ടുണ്ട്. ഇനി ഇമെയിൽ ഐ ഡിയും വെരിഫൈ ചെയ്യേണ്ടതാണ്. അതിന് യുവർ ഇമെയിൽ ഐ ഡി എറ്റ് ടു വെരിഫൈഡ്, ക്ലിക്ക് ഹിയർ ടു വെരിഫൈ ഇമെയിൽ ഐ ഡി ഫസ്റ്റ്. അപ്പോൾ ആദ്യം ഇമെയിൽ ഐ ഡി ഇനി വെരിഫൈ ചെയ്യുക. അതിനായി ഇത് ക്ലിക്ക് ചെയ്യുക. അതിനുശേഷം ഈ കാണും ഇമെയിൽ ഐ ഡി ഇവിടെ കാണിക്കും. ഈ കാണുന്ന ക്യാപ്ചർ ഇവിടെ എൻ്റർ ചെയ്ത് കൊടുക്കുക. അതിനുശേഷം സബ്മിറ്റ് കൊടുക്കുക. ഇമെയിലോട്ട് നമുക്കൊരു OTP വരും, അതിവിടെ എൻ്റർ ചെയ്ത് കൊടുക്കുക. അതിനുശേഷം വെരിഫൈ എന്ന് ക്ലിക്ക് ചെയ്യുക. ഇവിടെ ഇമെയിൽ ഐ ഡി ഈസ് വെരിഫൈഡ് സക്സസ്ഫുള്ളി എന്ന് കാണിച്ചു. ക്ലിക്ക് ഹിയർ ടു ഗോ ഹോം, അതിലോട്ട് പോവുക. ഇനി ഫീ ആണ് നമുക്ക് അടയ്ക്കേണ്ടത്. പേ എക്സാമിനേഷൻ ഫീ, അത് ക്ലിക്ക് ചെയ്യുക. ഓൺലൈൻ പേയ്മെൻറ്റ്, പ്രൊസീഡ് ടു പേയ്മെൻറ്റ്, ഓക്കെ കൊടുക്കുക. ബാങ്ക് സെലക്ട് ചെയ്ത് കൊടുക്കുക. അതിനുശേഷം പ്രൊസീഡ് ഫോർ പേയ്മെൻറ്റ്, അത് ക്ലിക്ക് ചെയ്യുക. നെറ്റ് ബാങ്ക് ആൻഡ് നെറ്റ് ബാങ്കിങ് അതർ ബാങ്ക്, അത് ഏതാണ് വെച്ചാൽ ഇവിടെ SBI ഡെബിറ്റ് കാർഡ് ഏതാണ് നമ്മളിവിടെ സെലക്ട് ചെയ്ത് കൊടുക്കുക. ഈ രീതിയിൽ പേയ്മെൻറ്റ് കൊടുക്കുക. ഇവിടെ കംപ്ലീറ്റ് സക്സസ്ഫുള്ളി എന്നിവിടെ കാണിക്കുന്നുണ്ട്. പേയ്മെൻറ്റ് ഡൺ സക്സസ്ഫുള്ളി, ക്ലിക്ക് ഹിയർ ടു, അങ്ങനെ മൊത്തം കംപ്ലീറ്റ് ആയിട്ടുണ്ട്. ഡൗൺലോഡ് കൺഫർമേഷൻ പേജ്, ഇത് ഡൗൺലോഡ് ചെയ്ത് പ്രിൻ്റ് എടുത്ത് നമ്മൾ സൂക്ഷിക്കുക. ഇവിടെ ഈ രീതിയിൽ ഡൗൺലോഡ് ആവും. ഡൗൺലോഡ് ഡൺ സക്സസ്ഫുള്ളി എന്ന് കാണിക്കുന്നുണ്ട്. ഓക്കെ, ഈ വീഡിയോ കാണുന്നവർ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. ഓക്കെ, ബൈ, താങ്ക് യു.